ഹിംസ് അൽ ഷിഫ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി കെ പി മുഹമ്മദ് മുസ്തഫ പ്രചരണം തുടങ്ങി. എൽ ഡി എഫ് സർക്കാരിന്റെ വികസന കാഴ്ചപ്പാടുകളിൽ ആകർഷ്ടനായാണ് എൽ ഡി എഫിലേക്ക് വന്നതെന്നും പെരിന്തൽമണ്ണ മണ്ഡലത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്നും കെ പി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു. പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിലെ ഇടതു സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചയുടനെ കെ പി മുഹമ്മദ് മുസ്തഫ പ്രചാരണത്തിന് തുടക്കം കുറിച്ചു. ചീരട്ടമണ്ണ, പൊന്നിയാകുഷി, കിടങ്ങ്, ലക്ഷവീട് ഭാഗങ്ങളിൽ വീടുകൾ സന്ദർശിച്ച് മുതിർന്ന ആളുകളെ കണ്ടു. തുടർന്ന് സി പി എം ഏരിയ കമ്മിറ്റി ഓഫീസിലെത്തി എൽ ഡി എഫ് മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തു. മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി പി സാനുവിന് അഭിവാദ്യമർപ്പിച്ച് എസ് എഫ് ഐ പ്രവർത്തകർ സംഘടിപ്പിച്ച പ്രകടനത്തിന്റെ സമാപനത്തിലും മുസ്തഫ പങ്കെടുത്തു. ഉച്ചയോടെ ആദിവാസി കുട്ടികളുടെ പുനരധിവാസ കേന്ദ്രമായ സായി സ്നേഹതീരത്തിലെത്തി. സ്നേഹതീരം പ്രവർത്തകർ കെ ആർ രവിയും കുട്ടികളും മുസ്തഫയെ സ്വീകരിച്ചു. കുട്ടികൾക്ക് മധുരം വിതരണം ചെയ്തു. ആദിവാസി കുട്ടികൾക്കൊപ്പം ഉച്ചഭക്ഷണവും കഴിച്ചു. സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കേന്ദ്രവും സന്ദർശിച്ചു. സി പി എം ഏരിയ സെക്രട്ടറി ഇ രാജേഷ്, എം കെ ശ്രീധരൻ, നെച്ചിയിൽ മൻസൂർ തുടങ്ങിയവർ മുസ്തഫയെ അനുഗമിച്ചു. എൽ ഡി എഫ് സർക്കാരിന്റെ വികസന മാതൃകയിൽ ആകൃഷ്ടനായാണ് എൽ ഡി എഫിലേക്ക് വന്നതെന്നും രാഷ്ട്രീയത്തിനപ്പുറം വികസനം തന്നെയാണ് ലക്ഷ്യമെന്നും കെ പി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു. ഇന്നത്തെ കാലത്ത് ജനങ്ങളെ ഡെവലപ്മെന്റ് ഓറിയന്റഡ് ആണ്. രാഷ്ട്രീയത്തിന് അതീതമായി ആൾക്കാർക്ക് ആവശ്യം ഡെവലപ്മെന്റും വികസനവും അവർക്ക് കിട്ടുന്ന കാര്യങ്ങളുമാണ്. നമ്മൾ ജനങ്ങളിലേക്ക് ഡെലിവറി ചെയ്യാമെന്നാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്ര സേവനമാണ്. അതിൽ പാർട്ടികളിൽ ചിലപ്പോൾ മാറ്റങ്ങൾ വരും, കാഴ്ചപ്പാടിൽ മാറ്റം വരും. ഇന്നത്തെ സർക്കാരിന് കേരളത്തിൽ നല്ല ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാൻ കഴിയും എന്ന് പ്രൂവ് ചെയ്ത ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. എന്നെ ഇതിലേക്ക് ആകർഷിച്ചതും അതാണ്. എന്നെ കൊണ്ടും ചെയ്യാൻ കഴിയും. ഈ സർക്കാരിൻ്റെ ഒരു സപ്പോർട്ടും ഉണ്ടെങ്കിൽ പെരിന്തൽമണ്ണ കേരളത്തിലെ ഏറ്റവും വലിയ പട്ടണമാക്കി മാറ്റാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമെനിക്ക്. പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ മുരടിപ്പ് മാറ്റി വികസനം കൊണ്ടുവരാൻ സാധിക്കുമെന്നും വിജയപ്രതീക്ഷയാണുള്ളതെന്നും മുസ്തഫ പറഞ്ഞു. വികസന മുരടിപ്പ് ഈ മണ്ഡലത്തിലുണ്ട്. കഴിഞ്ഞ 5 വർഷമായിട്ട് പ്രത്യേകിച്ച് ആ മുരടിപ്പ് എല്ലാ മണ്ഡലത്തിലും കേരളത്തിലുള്ള എല്ലാ മണ്ഡലങ്ങളും വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ വളരെ മോശമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു മണ്ഡലമാണ് പെരിന്തൽമണ്ണ. അതാണ് നമുക്ക് ചെയ്യാൻ പോകുന്നത്. ഇവിടെ എത്രത്തോളം നമുക്ക് ഡെവലപ്മെൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നില്ല ഒരു മാസ്റ്റർ പ്ലാനാണ്. ഞാനൊരു മുനിസിപ്പൽ ചെയർമാനായി വന്ന ആളാണ്. അത് പ്രൂവ് ചെയ്ത് വന്ന ആളാണ്. എന്നെ കൊണ്ടത് ചെയ്യാൻ കഴിയും എന്നില്ല ആത്മവിശ്വാസത്തിൽ പെരിന്തൽമണ്ണ ജനങ്ങൾക്ക് ആ ഡെവലപ്മെൻറ്റിൻ്റെ രുചി അറിയിക്കാൻ കഴിയും എന്നില്ല വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ പ്രചരണ രംഗത്ത് മുന്നോട്ട് പോകുന്നത്. അതിൽ വിജയം കാണും എന്നെനിക്ക് ഉറപ്പാണ്. മലപ്പുറം നഗരസഭാ മുൻ ചെയർമാനും മുൻ ട്രേഡ് യൂണിയൻ നേതാവുമാണ് കെ പി മുഹമ്മദ് മുസ്തഫ. പൗരപ്രമുഖനും വ്യവസായിയുമായ മലപ്പുറത്തെ കെ പി മുഹമ്മദ് അലി ഹാജിയുടെയും ഖദീജയുടെയും 4-ാമത്തെ മകനാണ്. കോഴിക്കോട് മീൻചന്ത എൻ എസ് എസ് സ്കൂളിൽ നിന്ന് ഹൈസ്കൂൾ വിദ്യാഭ്യാസവും ഫറൂഖ് കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രി പഠനവും ചെന്നൈ അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാണിജ്യശാസ്ത്രത്തിൽ ബിരുദവും പൂർത്തിയാക്കി. നിരവധി ബിസിനസ്സുകളുടെ സംരംഭകൻ കൂടിയാണ് മുസ്തഫ. കെ പി എം ഗ്രൂപ്പ് ഹോട്ടലുകളുടെ മാനേജിംഗ് ഡയറക്ടറും കെ പി എം സാനിറ്റേഷൻസിന്റെയും അഗ്രോഫുഡ്സിന്റെയും ഡയറക്ടറുമാണ്. 2005-10 കാലയളവിൽ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ വലിയങ്ങാടി വാർഡ് കൗൺസിലറായും 2010-15 കാലയളവിൽ മലപ്പുറം നഗരസഭാ ചെയർമാനായും പ്രവർത്തിച്ചു. സ്വതന്ത്ര മോട്ടോർ തൊഴിലാളി യൂണിയൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ്, മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സാമൂഹിക സേവന സന്നദ്ധ പ്രവർത്തനങ്ങളിലും സജീവമാണ്. ആസിയാണ് മുഹമ്മദ് മുസ്തഫയുടെ ഭാര്യ. ഖദീജ, നസ്മി, ഫാത്തിമ നസ്ലി, ആയിഷ നസ്വ, റസിയ നൗറ, നാസിൽ മുഹമ്മദ് അലി എന്നിവർ മക്കളാണ്. മങ്കട മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി പി എമ്മിലെ അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി വീണ്ടും മത്സരരംഗത്ത്. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ ടി കെ റഷീദ് അലി പ്രചരണവും തുടങ്ങി. ജനങ്ങൾ എൽ ഡി എഫ് സർക്കാരിൻ്റെ തുടർഭരണം ആഗ്രഹിക്കുന്നുവെന്നും മങ്കട മണ്ഡലത്തിൻ്റെ സമഗ്ര വികസനമാണ് ലക്ഷ്യമിടുന്നതെന്നും ടി കെ റഷീദ് അലി പറഞ്ഞു. മങ്കട മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി പി എമ്മിലെ അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി വീണ്ടും ജനവിധി തേടും. അങ്ങാടിപ്പുറത്ത് തോണിക്കര അബുഹാജി ഖദീജ ദമ്പതികളുടെ 3-ാമത്തെ മകനാണ് ടി കെ റഷീദ് അലി. അങ്ങാടിപ്പുറം കോട്ടപ്പറമ്പ് എ എൽ പി, തിരൂർക്കാട് എ എം ഹയർ സെക്കൻഡറി സ്കൂളുകളിലായിരുന്നു സ്കൂൾ പഠനം. പെരിന്തൽമണ്ണ പി ടി എം ഗവൺമെന്റ് കോളേജിൽ നിന്നും പ്രീ ഡിഗ്രിയും മണ്ണാർക്കാട് കല്ലടി എം ഇ എസ് കോളേജിൽ നിന്നും ബിരുദവും മൈസൂർ ലോ കോളേജിൽ നിന്നും എൽ എൽ ബിയും പൂർത്തിയാക്കി. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന റഷീദ് അലി മണ്ണാർക്കാട് എം ഇ എസ് കോളേജിൽ നിന്ന് തുടർച്ചയായി 2 തവണ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
SFI മണ്ണാർക്കാട് ഏരിയ ജോയിന്റ് സെക്രട്ടറി, DYFI പെരിന്തൽമണ്ണ ബ്ലോക്ക് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. ഇപ്പോൾ കർഷക സംഘം മങ്കട ഏരിയ സെക്രട്ടറിയും CPM മങ്കട ഏരിയ കമ്മിറ്റി അംഗവുമാണ്. മലപ്പുറം മരുതേങ്ങൽ സ്വദേശിയും ഡോക്ടറുമായ ഷാജിദയാണ് ഭാര്യ. ആദില, ഷനേഖ, അംറിൻ എന്നിവർ മക്കളാണ്. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ TK റഷീദ് അലി പ്രചരണം തുടങ്ങി. മണ്ഡലത്തിലെ എല്ലാ ജനങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകാൻ ശ്രമിക്കുമെന്ന് TK റഷീദ് അലി പറഞ്ഞു. ഇവിടെ നമ്മുടെ അനുഭവം വെച്ചാലേ, ഒന്ന്, കഴിഞ്ഞ 5 വർഷം മുമ്പ് ഞാൻ അവിടെ സ്ഥാനാർത്ഥിയായിരുന്നു. മാത്രമല്ല കഴിഞ്ഞ 5 വർഷം അവിടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ആയിരുന്നു. അപ്പോൾ ജനങ്ങളോട് അങ്ങോട്ടും നല്ല അടുപ്പം ബന്ധമുണ്ട്. അപ്പോൾ ഈ സ്ഥാനാർത്ഥിത്വം വന്നതോടു കൂടി തന്നെ ജനങ്ങൾ വലിയ സന്തോഷത്തോടു കൂടി നമ്മോട് പ്രതികരിക്കുന്നുണ്ട്. മാത്രമല്ല ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ മണ്ഡലത്തിൽ മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ, അതിൻ്റെ തുടർച്ച വരുമ്പോൾ, ആ സമയത്ത് ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി നിയമസഭയിൽ ഉണ്ടാകണം ജനങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് അവരുടെ പ്രധാനപ്പെട്ട പ്രതികരണം. LDF സർക്കാരിന്റെ തുടർ ഭരണമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും മങ്കട മണ്ഡലത്തിലെ വികസന മുന്നറിയിപ്പിന് മാറ്റം വരണമെന്നും TK റഷീദ് അലി പറഞ്ഞു. ജനങ്ങളുടെ മനസ്സിലൊക്കെ ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് തുടർച്ച ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമുക്ക് ആർക്കും കേട്ടുകളില്ലാത്ത രീതിയിൽ, ആ രീതിയിലാണ് നമ്മുടെ ഗവൺമെന്റ് പ്രവർത്തനം ഇപ്പോൾ ജനങ്ങൾ മുമ്പിലുള്ളത്. അപ്പോൾ തുടർന്നും ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുകയാണ്. അങ്ങനെ വീണ്ടും കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ അതിൻ്റെ എല്ലാ ഗുണങ്ങളും ഈ മണ്ഡലത്തിന് കിട്ടണം. അത് പറയുമ്പോൾ ഓർക്കേണ്ട കാര്യം, കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ മണ്ഡലത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. വലിയ രീതിയിലുള്ള വികസന മുരടിപ്പ് ഇന്ന് ഈ മണ്ഡലത്തിലുണ്ട്. അത് ഓരോ മേഖല എടുത്ത് പരിശോധിച്ചാലും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഇന്നിപ്പോൾ ഈ മങ്കട മണ്ഡലത്തിലെ പ്രശ്നം ഗതാഗത കുരുക്കാണ്. അങ്ങാടിപ്പുറം എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ കേരളത്തിന് ഇത്തരത്തിലുള്ള ഗതാഗത പ്രയാസമുള്ള സ്ഥലം ഉണ്ടാവില്ല. ഏത് ദിവസം വ്യത്യാസമല്ല, ഏത് സമയത്തും വേണമെങ്കിലും ഇവിടെ ബ്ലോക്കാണ്. ആർക്കും അങ്ങാടിപ്പുറത്തിലൂടെ എത്ര മിനിറ്റ് കൊണ്ട് കടന്നു പോകാൻ വേണ്ടി കഴിയും, അല്ലെങ്കിൽ അങ്ങാടിപ്പുറത്ത് പേരുന്നോണ്ട് എത്താൻ വേണ്ടി കഴിയും, ഒരാൾക്കും പറയാൻ പറ്റാത്ത വിധത്തിലാണ് ഇവിടുത്തെ ഗതാഗത പ്രശ്നം. ഇത്രയും പ്രയാസമുണ്ടായിട്ട് പോലും ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടി ഇവിടുത്തെ നിലവിലുള്ള ജനപ്രതിനിധികൾക്ക് ഒരു താല്പര്യം ഉണ്ടായിട്ടില്ല, അതൊരു ശ്രമവും നടത്തിയിട്ടില്ല. ഇത് തന്നെ അവസ്ഥ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള മക്കരാപ്പറമ്പ്. മക്കരാപ്പറമ്പ് ടൗൺ എന്ന് പറഞ്ഞാൽ വലിയ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയാണ്. അവിടെ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് 1-ാമത്തെ വർഷം ബഡ്ജറ്റിൽ പാസ്സാക്കിയതാണ് ഈ ബൈപ്പാസ്, രാമപുരം കാച്ചിരിക്കാട് ബൈപ്പാസ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നീക്കം പോലും നടത്താൻ, ഒരു യോഗം പോലും വിളിക്കാൻ നിലവിലുള്ള ജനപ്രതിനിധി തയ്യാറായിട്ടില്ല.